കവിത ഓണം. രചന ആലാപനം റൂബി ഇരവിപുരം. പൂർവാന്ന ശ്രീ തങ്കച്ചാറാൽ ഭൂമി മലയാളത്തിൽ വായിക്കും ചിങ്ങമാസം. അത്തപ്പൂക്കളം ചാർത്തി മുറ്റത്താബാലവൃദ്ധം ഇറങ്ങും കുതൂഹലകാലം. ഓണക്കാലം, പൊന്നോണക്കാലം. ചെത്തി തുമ്പകുന്ത കുരുക്കുത്തി വാസന ചർച്ചിതമായി ഇക്ഷിതി ഒറ്റ നോട്ടത്തിൽ പൂവാടിയായി. ഉത്തുംഗാഹ്ലാദ ഉന്മുഖാംശു രശ്മി പോലെ ലിംഗപ്രായ ഭേദമിഴാതെ മർത്യരെല്ലാം ഫലം കൊണ്ടൊട്ടു ചാഞ്ഞ ചാരുവൃക്ഷ തണലോരം ഒത്തൊരുമിച്ചോരോരോ കേളികളാടി വിശ്രമമില്ലാതാശു പാടിയാടും കാലം. പൊന്നോണക്കാലം, പൊന്നോണക്കാലം. മഞ്ജുഷയേന്തിയ മഴവില്ലും കൊഞ്ചിക്കുഴഞ്ഞങ്ങു നിൽക്കുന്ന കാണേ വൃദ്ധരും ബാലകരാകും. വിഷമമത് ഒട്ടൊന്നുമില്ലാതെ എല്ലാം മറക്കും. നിദ്ര പോലും എഴാതെ പൂനിലാവും മുല്ലയും കണക്കെ ചിരിച്ചുല്ലസിക്കും, ചിരിച്ചുല്ലസിക്കും. അരിയ മുകിൽ തട്ടിൽ കൗമുദി വലിയ പപ്പടം ചുട്ടുവയ്പതു കാണേ. ചെറുമുളം പൊളി കോർത്ത വട്ടകത്തിൽ തന്നൊന്തിമാർ പപ്പടം പൊള്ളിച്ചുകൂട്ടും, തന്നൊന്തിമാർ പപ്പടം പൊള്ളിച്ചുകൂട്ടും. വീട്ടിലെ കുട്ടിയോളും കുമരികളും പുതുമണം ചോരാത്ത കോടിയുടുക്കുന്ന നേരത്തെ ചൊല്ലി കലഹിക്കും, നേരത്തെ ചൊല്ലി കലഹിക്കും. 100 തൊട്ട് 9 കറിയും പാൽപ്പായസവും പ്രഥമനും സദ്യകേമമാക്കാൻ മെയ്യിനു വിശ്രമമേകാതെ തയ്യൽമാർ പാചകം തുടങ്ങും. നാക്കില കീറിപ്പോകാതെ കഴുകി തുടച്ചു അടുക്കി വയ്ക്കും വീട്ടിലെ സംബന്ധക്കാരും, വീട്ടിലെ സംബന്ധക്കാരും. നാട്ടുവിശേഷം പറഞ്ഞു വീട്ടുവരാന്തയിലിരിക്കും. ചൊരുക്കാത്ത വാക്കും വെറ്റിലയും വിമുറുക്കി മേമന്മാരും മുത്തശ്ശികളും. പൂർവകാല ഓണത്തിനോർമ്മയും കൃത്യം വയർ നിറയ്ക്കും നല്ലോരോണ സദ്യ തന്നെ, നല്ലോരോണ സദ്യ തന്നെ. ചാവിന് വിളമ്പിയതിൽ പിന്നെ പായയിൽ ചമ്രം പണിഞ്ഞിരുന്നോരോരോ ഓണമുണ്ണുവാൻ കാലമെത്രയെന്നോരോരുത്തർക്കും നിയതി തീരുമാനിക്കും. ഓരോ വടുവിൽ, ഓരോ വടുവിൽ.